ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ്. എൻ്റെ നേഴ്സ് ഐഷയുടെ ഫ്രണ്ട് അന്നക്കുട്ടി റോഡിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഈ ഭരണീനെയാണ് നമ്മൾ ഇന്ന് മേക്ക് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ കോട്ട് അടിച്ചപ്പോഴേക്കും ഞാനുണ്ടല്ലോ മറന്നുപോയി, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ വൈറ്റ് സിമെൻ്റ് എടുക്കുക, അതിലേക്ക് കുറച്ച് ഫെവിക്കോൾ വയ്ക്കുക, എന്നിട്ട് കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഈ ഒരു ടെക്സ്ചറിൽ ഫസ്റ്റ് കോട്ട് ഞാൻ അടിച്ചു. അത് ഉണങ്ങിയതിന് ശേഷം കണ്ടോ, ഇത് ഉണങ്ങിയതിന് ശേഷം രണ്ട് സൈഡ് ഞാൻ പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സെൻറ്റർ പോർഷൻ നമ്മൾ വേറെ ഡിസൈൻ ചെയ്യാനായിട്ട് വെച്ചിരിക്കുക. അപ്പോൾ ഒരു നൈസ് എടുത്ത് ഇതുപോലെ കുറച്ച് തിക്കായിട്ട് നമ്മളത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ലൂസ് ആവരുത് കേട്ടോ, അത് കുറച്ച് തിക്കായിട്ടിരിക്കണം. എന്നിട്ട് നൈസ് പൊക്കുമ്പോൾ ഈ ഒരു ടെക്സ്ചറിൽ കിട്ടും. അപ്പോൾ അതുപോലെ ഞാൻ രണ്ട് സൈഡിലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഒരു ഗ്രീൻ കളർ പോലെ ഉണ്ടെങ്കിലും ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും അത് വൈറ്റ് കളറായിട്ടുണ്ടാകും. വേറെ പെയിൻ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് വേണ്ടത് ഒരു ഗ്ലൂ ഗണ്ണാണ്, ഡിഷും. അപ്പോൾ ഗ്ലൂ ഗൺ എടുത്ത് ചൂടാക്കുക. എന്നിട്ട് ഇതുപോലെ മിറർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ആ മിറർ ഞാനതിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഗ്ലൂ ഗണ്ണാകുമ്പം കുറച്ച് സ്ട്രോങ് ആയിട്ട് അത് അവിടെ ഇരുന്നോളും, പെട്ടെന്നൊന്നും ഇളകി പോരത്തില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു, ഇവിടെ കൊണ്ട് നിർത്തിയാൽ മതിയായിരുന്നു. പക്ഷേ എനിക്ക് ഓവറാക്കുന്നതാണല്ലോ ശീലം. അപ്പോൾ ഇൻഡിഗോയുടെ ഗോൾഡൻ കളർ പെയിൻറ്റ് ഞാനെടുത്ത് ചെയ്യാൻ തുടങ്ങി. പക്ഷേ അത് സത്യം പറഞ്ഞാൽ വേണ്ടായിരുന്നെന്ന് തോന്നിപ്പോയി. കാരണം ഇതൊരു ഡൾ ഫിനിഷ് ആയിരുന്നു, ഒരു മാറ്റ് ഫിനിഷ്. എന്തായാലും ചെയ്തതല്ലേ എന്ന് വിചാരിച്ച് അത് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ നമ്മൾ ഈ മിററിന് ചുറ്റും ഇതുപോലെ ഒരു ലെയർ വരച്ച് കൊടുത്തു. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പം മിക്കവാറും ഇത് ഞാൻ ഒന്നുകൂടി മേക്ക് ഓവർ ചെയ്യും. എന്നാൽ ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അത് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് എ ഗുഡ് ഡേ.